നിങ്ങൾ ജീവിതത്തിൽ ആരെയെങ്കിലും പരസ്പരം തെറ്റിച്ചിട്ടുണ്ടോ? രണ്ടാളുകൾ തമ്മിലുള്ള ബന്ധം മുറിയാൻ നിങ്ങൾ കാരണക്കാരനായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതിന്റെ ബുദ്ധിമുട്ട് മരണത്തിന് മുമ്പ് അനുഭവിക്കേണ്ടി വരും. വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ. പരിശുദ്ധ ഖുർആൻ പോലും ആ വിഭാഗത്തെ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ഹുമസ ലുമസ. മനുഷ്യർക്കിടയിലുള്ള ബന്ധം അസൂയ കൊണ്ടോ കുശുമ്പ് കൊണ്ടോ ഇല്ലാതെയാക്കാൻ പല മെത്തേഡുകളും ആളുകൾ സ്വീകരിക്കാറുണ്ട്. സെഹറിലൂടെ ആവാം, കണ്ണേറിലൂടെ ആവാം, പരദൂഷണം പറഞ്ഞു കൊടുത്തിട്ടാവാം, കഥയുണ്ടാക്കി പറഞ്ഞിട്ടാവാം. എങ്ങനെയെങ്കിലും നിങ്ങൾ നല്ലപോലെ പോയ രണ്ടാളുകളെ തമ്മിൽ രണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ മരിക്കുന്നതിന് മുമ്പ് അതിന്റെ ശിക്ഷ അനുഭവിക്കും, ഉറപ്പാണ്. അത് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ നിങ്ങളെ തള്ളി പറഞ്ഞുകൊണ്ടാവാം, നിങ്ങളുടെ മക്കളും പോലും നിങ്ങളെ തള്ളി പറഞ്ഞേക്കാം. ആളുകൾക്കിടയിൽ വെറുക്കപ്പെടേണ്ട, വഷളാകേണ്ട ഒരു ഗതികേടിലേക്ക് വരാൻ സാധ്യതയുണ്ട്. എല്ലാ തെറ്റുപോലെയല്ല ഈ തെറ്റ്. മനുഷ്യരെ രണ്ടാക്കുകയും തമ്മിൽ അകറ്റുകയും ചെയ്യുന്നത് പിശാചിന് ഏറ്റവും ഇഷ്ടമുള്ളതും പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും വെറുപ്പുള്ള കാര്യമാണ്.